إن الحمد والمنة لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد فلم يكن له كفوا أحد. الصلاة والسلام على من أرسل إلى كافة الخلق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا وعلى آله وأصحابه الذين هم نجوم الهداية من اقتدى بهم اهتدى ومن ترك طريقتهم ضل وغوى. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الحديث نبي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أيها الإخوان والأخوات أوصيكم وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس قد جاءتكم موعظة من ربكم وشفاء لما في الصدور شفاء لما في الصدور وهدى ورحمة للمؤمنين. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. صدق الله. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുഖ്യങ്ങളും മുത്തത്തുകളുമായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് സംഘത്തെയും മുഴുവൻ സഹോദരങ്ങളെയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാന വ തആല ഈമാനിന്റെ വഴിയിൽ ജീവിച്ചു നിൽക്കുവാനുള്ള മഹാസൗഭാഗ്യം നൽകി നാം എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. പരിശുദ്ധ റമദാൻ മാസത്തിന്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നല്ല ചൂടാണ്. നോമ്പെടുക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കും പ്രായം ചെന്ന ആളുകൾക്കും പലവിധ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആളുകൾക്കുമൊക്കെ വ്രതാനുഷ്ഠാനം വളരെ പ്രയാസകരമായ സന്ദർഭമാണ്. പക്ഷെ അതിന്റെയൊക്കെ പ്രതിഫലം ഇൻഷാ അള്ളാഹു സുബ്ഹാനഹു വതആല ഇരട്ടിക്ക് ഇരട്ടിയായി അവർക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റമദാനിനെ ശ്രദ്ധേയമാക്കുന്നത് ഓരോ റമദാനിലും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഖുർആനിന്റെ അവതരണത്തെക്കുറിച്ച് പരാമർശിച്ച ശേഷമാണ് പറയുന്നത്, ഫമൻ ശഹിദ മിൻകും അശ്ശഹറ ഫലിയസും, നിങ്ങളിൽ ആരെങ്കിലും ഈ മാസത്തിന് സാക്ഷ്യം വഹിച്ചാൽ അവർ നോമ്പെടുത്തുകൊള്ളട്ടെ എന്ന്. അഥവാ റമദാൻ ശ്രദ്ധേയമാവാനുള്ള കാരണം വിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്നതാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആനില്ലാതെ അവർക്ക് ജീവിതമേ ഇല്ല. ജീവിതമില്ല എന്ന് മാത്രമല്ല, അവർക്ക് ജീവൻ തന്നെ ഇല്ല എന്നാണ് അള്ളാഹു ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്.
فكذلك اوحينا اليك روحا من امرنا നാം നിനക്ക് നമ്മുടെ കൽപ്പന പ്രകാരമുള്ള റൂഹിനെ ആത്മാവിനെയാണ് അവതരിപ്പിച്ച് തന്നിട്ടുള്ളത് എന്ന് ഒരു ഭാഗത്ത് അല്ലാഹു വിശദീകരിക്കുന്നുണ്ട്. അഥവാ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് സത്യവിശ്വാസികളുടെ ജീവനാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഖുർആനാകുന്ന റൂഹ് എപ്പോൾ നഷ്ടപ്പെടുന്നുവോ അപ്പോൾ വ്രതസമാനമാകും ആ സമുദായം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നമസ്കാരം നിലനിർത്തുക എന്ന പദപ്രയോഗം അഖിമി സ്വലാ എന്ന് പ്രയോഗിച്ചതുപോലെ തന്നെ അള്ളാഹു ഖുർആനിനെ കുറിച്ചും പറയുന്നുണ്ട്. അഖിമി സ്വലാത്ത ലിദുലൂക്കി ശംസി ഇലാ വസഖിൽ ലൈലി വഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രിക്കാണ് മഷ്ഹൂല. നമസ്കാരത്തിന്റെ ഒരു സമയം ഷെഡ്യൂൾ വിശദീകരിച്ചുകൊണ്ടാണ് അള്ളാഹു ഈ കാര്യം പറയുന്നത്. അഖിമി സ്വലാത്ത ലിദുലൂക്കി ശംസി ഇലാ വസഖിൽ ലൈൽ, സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റിയത് മുതൽ രാത്രി ഇരുളുന്നത് വരെ നമസ്കാരം നിലനിർത്തുക. പിന്നെ പറയുന്നത് ഖുർആനൽ ഫജ്ർ, പ്രഭാതത്തിലെ ഖുർആനും നിലനിർത്തുക എന്നതാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ പല രീതിയിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. സുബ്ഹി നമസ്കാരത്തെക്കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഫജ്ർ സമയത്തെ ഖുർആൻ ഒരു സത്യവിശ്വാസിയുടെ ജീവിതം ആരംഭിക്കുന്നത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടാവണം എന്ന വലിയ ഒരു സൂചന ഈ ആയത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. അതുകൊണ്ട് റമദാനിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് ഒരു ഗുണം എന്ന് പറയുന്നത് ഖുർആൻ പാരായണം നമ്മുടെ നിത്യശീലമാക്കണം എന്നുള്ളതാണ്. സാധാരണ റമദാൻ മാസം നടത്തുന്ന ഇതുപോലത്തെ ജുമുഅ പ്രഭാഷണങ്ങളിൽ ഖുർആൻ പാരായണത്തിന്റെ പ്രാധാന്യം ആരും പറയാറില്ല, പറയേണ്ടതുമില്ല. അത്രമാത്രം മുസ്ലിം സമുദായം ഖുർആനുമായി ബന്ധപ്പെടുന്ന ഒരു മാസമാണ്. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നത് പുതിയ തലമുറ മാത്രമല്ല, പുതിയ സാങ്കേതിക വിദ്യകളുടെ വരവോടുകൂടി പഴയ തലമുറയോടും ഉത്ബോധിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഖുർആൻ പാരായണത്തിന്റെ പ്രാധാന്യം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, മസലുൽ മുഅ്മിനി അല്ലദീ യഖ്റഉൽ ഖുർആന കമസലിൽ ഖുർജ. ഖുർആൻ ഓതുന്ന സത്യവിശ്വാസിയുടെ ഉദാഹരണം മധുര നാരങ്ങയുടെ ഉദാഹരണമാണ്. അതിന്റെ രുചി വളരെ സ്വാദിഷ്ടകരമാണ്, അതുപോലെ തന്നെ അതിന്റെ ഗന്ധവും വളരെ മനോഹരമാണ്. ഖുർആനോദാത്ത വിശ്വാസിയുടെ ഉദാഹരണം ഈത്തപ്പഴത്തിന്റെ ഉദാഹരണം പോലെയാണ്. അതിന്റെ രുചി വളരെയധികം നല്ലതാണ്, പക്ഷെ അതിനെന്തില്ല, രീതിയില്ല, ഗന്ധമില്ല. വമസലുൽ മുനാഫിഖുല്ലദി യഖ്റഉൽ ഖുർആന കമസലി റൈഹാന. ഖുർആൻ ഓതുന്ന മുനാഫിഖിന്റെ ഉദാഹരണം, മുനാഫിഖുകൾ ഖുർആൻ ഓതോ എന്നൊന്നും നമുക്ക് സംശയം വേണ്ട. പ്രവാചകന്റെ കാലത്ത് ഒന്നാമത്തെ സൊഫിലുണ്ടായിരുന്ന ധാരാളമായ ഖുർആൻ ഓതിയിരുന്ന ഒരു വിഭാഗം മുനാഫിഖുകളാണ്. അവരുടെ ഉദാഹരണമായി അള്ളാഹു പറയും, പ്രവാചകൻ പറയുന്നത് റൈഹാന പുഷ്പം പോലെയാണ് അവരുടെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ അതിന് രുചിയില്ല, ഈമാനാകുന്ന ഹലാവത്തില്ല, മാധുര്യമില്ല. ഖുർആനാകുന്ന സുഗന്ധമുണ്ട്. വമസലുൽ മുനാഫിഖല്ലദീനാ യഖ്റഉൽ ഖുർആന കമസലിൽ ഹംദല. ഖുർആൻ ഓതാത്ത മുനാഫിഖിന്റെ ഉദാഹരണം ഹംദല പോലെയാണ്, ആട്ടങ്ങ പോലെയാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ അതിന്റെ ഗന്ധം വളരെ മോശപ്പെട്ട ഗന്ധമാണ്, രുചിയാവട്ടെ കൈപ്പുറ്റ രുചിയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് മധുരനാരങ്ങ പോലെ ഈമാനിന്റെ മാധുര്യവും
ഖുർആനിന്റെ സുഗന്ധം പ്രസരിപ്പിക്കുവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. മൻ ഖറാ ഹർഫൻ മിനൽ ഖുർആൻ ഫലഹു ബിഹി ഹസന, എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്രവാചക വചനമാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് ഒരാൾ പാരായണം ചെയ്താൽ അവനൊരു പ്രതിഫലമുണ്ട്. വൽ ഹസനത്തു ഇലാ അശരി അംസാലിഹ, ഒന്നല്ല പത്തിരട്ടി പ്രതിഫലമുണ്ട് എന്നാണ്. എന്നിട്ട് പറയാണ് ലാ അഖൂലു അലിസ്ലാം മീൻ ഹറഫുൻ, ഖുർആൻ കയ്യിലെടുത്ത് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം വരുന്ന സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ ആയത്ത് നിങ്ങൾ ഓതുകയാണ്, അലിസ്ലാം മീൻ എന്ന് നിങ്ങൾ ഓതിയാൽ അതൊരൊറ്റ അക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല. വലാക്കിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, അലിഫൊരക്ഷരമാണ്, ലാമ മറ്റൊരക്ഷരമാണ്, മീമ് മൂന്നാമതൊരക്ഷരമാണ്. അലിഫ്ലാം മീൻ എന്ന് പാരായണം ചെയ്താൽ ഒന്നു മുതൽ മുപ്പത് ഇരട്ടി വരെ പ്രതിഫലമാണ് അതുവഴി സത്യവിശ്വാസം നേടിയെടുക്കുന്നത് എന്നതാണ്. നാളെ പരലോകത്ത് ഈ ഖുർആൻ പാരായണം ഈ സത്യവിശ്വാസിക്ക് ശഫീഅായി ശുപാർശകനായിട്ട് വരുമെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. ഇഖ്റഉ ഹാദൽ ഖുർആൻ ഫഇന്നഹു യഅതി ശഫീഅൻ ലിഅസ്ഹാബിഹി യൗമൽ ഖിയാമ, ഖുർആൻ ഓതുക, നാളെ പരലോകത്ത് നിങ്ങൾക്ക് വേണ്ടി അല്ലാഹുവോട് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ആ ഖുർആൻ ഉണ്ടാകും. അല്ലാഹു എത്രയോ മണിക്കൂറുകൾ അവരെ ദുനിയാവിന്റെ വിനോദങ്ങളിൽ വിനിയോഗിക്കാമായിരുന്ന നീണ്ട നീണ്ട മണിക്കൂറുകൾ എല്ലാവരും വിനോദങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോ സംഗീതങ്ങളുടെ പിന്നാലെ, സിനിമകളുടെ പിന്നാലെ, മറ്റ് വിനോദോപാധികളുടെ പിന്നാലെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുമ്പോ വിശുദ്ധ ഖുർആൻ കയ്യിൽ നിന്ന് വെക്കാതെ പാരായണം ചെയ്തവനാണ് അവൻ. അതുകൊണ്ട് എന്റെ ശുപാർശ, അവന്റെ കാലത്തിൽ നീ സ്വീകരിക്കണമേ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് വേണ്ടി ശുപാർശ പറയുമെന്നാണ്. സ്വർഗത്തിലെത്തുമ്പോഴോ അവർക്കുള്ള സ്ഥാനം ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദുനിയാവിൽ കഴിച്ചു കൊടുക്കുന്ന അതേ സ്ഥാനം അവർക്ക് പരലോകത്ത് കൊടുക്കുകയാണ്. ഖുർആനിന്റെ സാഹിബിനോട്, ഖുർആനിന്റെ വക്താവിനോട് നാളെ പറയപ്പെടും ഈ കറു വർത്തത്തി, നീ ഖുർആനോതുക, വർത്തത്തി, എന്നിട്ട് സ്വർഗത്തിലേക്ക് മുകളിലേക്ക് പോക. നമുക്കറിയാം സ്വർഗത്തിന്റെ ഏറ്റവും അനുഭൂതികൾ എന്ന് പറയുന്നത് മുകളിലേക്ക് പോകുന്നതോറുമാണ് സ്വർഗത്തിന്റെ അനുഭൂതികൾ വർദ്ധിക്കുക. നരകത്തിന്റെ കാഠിന്യം വർദ്ധിക്കുന്നത് താഴോട്ട് പോകുന്നതോറുമാണ്. അപ്പൊ ഖുർആനിന്റെ വക്താവിനോട് പറയും ഇത്ര വർദ്ധത്തെ, ഈ ഖുർആൻ ഓതിയിട്ട് മുകളിലേക്ക് പോവുക, ഓതിക്കൊണ്ടേ പോവുക. വറത്തിൽ തുറത്തിലും വിധുല്യ, ദുനിയാവിൽ നീ ഖുർആനെ പ്രകാരമാണോ തർത്തീൽ ചെയ്തിരുന്നത് അതുപോലെ നിർത്തിനിർത്തി പാരായണം ചെയ്തുകൊണ്ട് മുകളിലേക്ക് പോവുക. നിന്റെ സ്ഥാനം എന്ന് പറയുന്നത് നീ ഓതുന്ന അവസാനത്തെ ആയത്ത് ചെന്നെത്തുമ്പോ നീ സ്വർഗത്തിലെ ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ നീ എവിടെ നിൽക്കുന്നുവോ അവിടെയാണ് നിന്റെ സ്ഥാനം നീ അടയാളപ്പെടുത്തേണ്ടത്. ഈ ദുനിയാവിൽ ഖുർആനോദിയ വ്യക്തിക്ക് ആ ഖുർആനിനനുസരിച്ചുള്ള ഉന്നതമായ പ്രതിഫലം നാളെ സ്വർഗത്തിലും ലഭ്യമാകുമെന്നാണ് പ്രവാചകൻ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടുന്ന സന്ദർഭമാണ്. വിശുദ്ധ റമദാനിലെ 9 ദിവസങ്ങളിൽ ഇന്നത്തോടുകൂടി വിട പറയുമ്പോ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടാൻ എത്ര സമയമാണ് നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്? ഈ റമദാൻ ആദ്യാവസാനം നമ്മിൽ നിന്ന് വിട പറയുമ്പോ ഒരു ദിവസം ഒരു ജുസ്ഇത് എന്ന രൂപത്തിലെങ്കിലും ഓടാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? സാധ്യമായിട്ടുണ്ടെങ്കിൽ ഇന്ന് സൂര്യാസ്തമനത്തോടുകൂടി 9 ജുസ്ഇകൾ നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. ഞാൻ സാധാരണ യോഗത്തിൽ ചോദിക്കുന്നത് പോലെ എഴുന്നേൽപ്പിച്ച് നിർത്തി ചോദിക്കുന്നില്ല. അങ്ങനെയൊക്കെ കൊണ്ടുപോയി ചോദിക്കാൻ പ്രശ്നമൊന്നുമില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, ആളുകളിൽ നിന്ന് ഇജാബത്ത് വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തുന്നത് റമദാനിലെ 9 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ഖുർആനിലെ ഒരു ജുസ്ഉ പോലും പരിപൂർണമായി ഓതി തീർക്കാൻ കഴിയാത്ത ഹതഭാഗ്യരായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്നതാണ്. ആത്മവിമർശനമാണ്, നിരൂപണമാണ്, ആത്മപരിശോധനക്കുള്ള ചില ടൂളുകൾ മാത്രം നൽകുകയാണ്. നമുക്ക് കിട്ടുന്ന ഉത്തരം നിരാശയാണെങ്കിൽ നമ്മൾ വീണ്ടും ആലോചിക്കേണ്ടത് എന്തായിരുന്നു എന്റെ തടസ്സം എന്നുള്ളതാണ്. ഖുർആൻ ഒരു ദിവസം ഒരു ജുസ്ഉഎങ്കിലും ഓതാൻ എനിക്കുള്ള തടസ്സം എന്തായിരുന്നു എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്.
ഒരുപക്ഷെ ജോലി തിരക്കായിരിക്കാം, പക്ഷെ മറ്റു കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സമയം കിട്ടുന്നുണ്ട്. ഖുർആൻ ഓതാൻ കയ്യിലെടുക്കുമ്പോഴേക്ക് ഓട്ടുവായ വരുന്നു, ആലസ്യത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നു, ഉറക്കം വരുന്നു, ഖുർആൻ മടക്കി വെക്കുന്നു. ഇതാണോ സംഭവിക്കുന്നത് എങ്കിൽ സ്വന്തത്തെ തിരുത്താനുള്ള ഏറ്റവും ഗൗരവപ്പെട്ട മണിക്കൂറുകളാണ് ഈ റമദാനിലെ ഒന്നാമത്തെ 10 വിട പറയുമ്പോഴുള്ള ഈ സന്ദർഭം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ നമ്മൾ തമ്മിൽ അകൽച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ അത് തിരുത്തുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഖുർആനിന്റെ വാർഷിക മാസമായ ഈ റമദാൻ മാസം എന്ന് പറയുന്നത്. ഖുർആനുമായി അകൽച്ച ഉണ്ടാവാൻ പാടില്ല, അത് നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തും. കാരണം ഖുർആൻ ഈ സമുദായത്തിന്റെ റൂഹാണ് എന്നാണ് അള്ളാഹു തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. സത്യനിഷേധികളെ കുറിച്ച് അള്ളാഹു പറയുന്നത് അവർ ഖുർആനിൽ നിന്ന് അകലുന്നു, ഖുർആനിൽ നിന്ന് ആളുകളെ അകറ്റുകയും ചെയ്യുന്നു. ഇതുപോലെ വിശ്വാസികളാവാൻ പാടില്ല. ഖുർആനിൽ നമ്മൾ ആരെയും അകറ്റുന്നില്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉത്തമ സമുദായത്തിൽ അംഗങ്ങൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പേരെടുത്ത് പരാമർശിക്കപ്പെട്ട ഒരു സമുദായത്തിലെ ആളുകളാണ് നമ്മൾ. ഈ ഖുർആനുമായി നമ്മൾ പുലർത്തുന്ന സമീപനമാണ് മറ്റു മതസ്ഥരായ ആളുകളെല്ലാവരും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഖുർആനുമായി നമ്മൾ റമദാനിലും അകന്നു നിൽക്കുന്നുവെങ്കിൽ മറ്റുള്ള ആളുകളെയും ഈ ഖുർആനിൽ നിന്ന് അകറ്റി നിർത്തുവാൻ നമ്മുടെ നിലപാടുകൾ കാരണമാകും എന്ന് നമ്മൾ പേടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സമയമില്ല, ഞാൻ ബിസിയാണ്, എന്റെ ജോലിയും കുടുംബ തിരക്കുകളും കഴിഞ്ഞ് ഖുർആനുമായി ബന്ധപ്പെടാൻ ഓതാൻ എനിക്ക് കഴിയുന്നില്ല എന്ന ന്യായീകരണങ്ങൾ അള്ളാഹുവിങ്കിൽ നിലപ്പോവുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ടാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുന്ന സഹോദരന്മാരോടാണ്, അവരുടെ പാരായണങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പക്ഷെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ആ പാരായണത്തിന് വലിയ പ്രതിഫലമുണ്ട് എന്നൊരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുമ്പോൾ തന്നെ ഖുർആൻ എന്ന് പറയുന്നത് പാരായണത്തിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടെന്ന ഒരു ഗ്രന്ഥമാണോ? കിതാബു അൻസല്ലാഹു ഇലൈക മുബാറകുൻ ലിയദബ്ബറു ആയാതിഹി വലിയതറക്കറ ഉലുൽ അൽബാബ്. കിതാബു അൻസല്ലാഹു ഇലൈക, ഈ ഗ്രന്ഥത്തെ നാം നിനക്ക് അവതരിപ്പിച്ചിട്ടുള്ളത് മുബാറക്കുൻ, അനുഗ്രഹീതമായ ഗ്രന്ഥമായിട്ടാണ്. ലിയദബ്ബറു ആയാതിഹി, അതിലെ ആയാത്തുകളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയാണ്. വലിയതറക്കറ ഉലുൽ അൽബാബ് മാത്രമല്ല, ബുദ്ധിയുള്ള ആളുകൾ ഉത്ബുദ്ധരാവാൻ വേണ്ടിയാണ്. ഈ ആഴത്തിൽ തന്നെ 2-3 സ്ഥലത്ത് ഖുർആൻ പാരായണമല്ല, പാരായണത്തെക്കാൾ ഉപരി അതിൽ തദബീർ ഉണ്ടാവണം, തദബ്ബുർ ഉണ്ടാവണം, ചിന്തയുണ്ടാവണം, തദക്കുർ ഉണ്ടാവണം, ഉത്ബോധനം സ്വീകരിക്കുന്നുണ്ടാവണം എന്നൊക്കെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു ചോദിക്കുന്നുണ്ട് അഫലായ തദബ്ബറൂൽ ഖുർആനാ അലാ ഖുലൂബിഹിം ഖാലുഹ, അവരെന്തുകൊണ്ടാണ് ഈ ഖുർആനെ കുറിച്ച് ചിന്തിക്കാത്തത്? അവരുടെ ഹൃദയങ്ങൾക്ക് താഴ് വീണോ, കൂട്ടു വീണ് കഴിഞ്ഞോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പൊ ഖുർആനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധ്യമാവണമെങ്കിൽ ആ ഖുർആനിലെ ആശയത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ശുദ്ധ ഖുർആനെ നമ്മൾ ഓരോ റമദാന് വരുമ്പോഴും ആദ്യം മുതൽ അവസാനം വരെ ഒന്നിലധികം തവണ ഹത്തം തീർക്കുന്ന എത്രയോ ആളുകളുണ്ട്. ശുദ്ധ ഖുർആനിൽ എത്രയോ ആയാസുകളിലൂടെ അവർ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ആയാസുകൾ അവരുടെ ഹൃദയത്തിൽ യാതൊരു പ്രതിഫലനങ്ങളും പലപ്പോഴും സൃഷ്ടിക്കാത്തത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഉദാഹരണമായി സൂറത്തുൽ ഹജ്ജപ്പോഴും ഉദാഹരിക്കുന്ന ഒരു ഉദാഹരണമാണ് യാ അയ്യുഹൻ നാസു തഖൂ റബ്ബകും മിന്ന സൽസലത സാഅതി ശൈഇൻ അദീം യൗമ തറൗനഹാ തദഹലു കുല്ലു മുർദിഅതിൻ മാ അർദഅത് വതദഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറ അന്നാസ സുകാരാ വമാ ഹും ബിസുകാരാ ولكن عذاب الله الشديد سورة الحج الآدي آياتുകളാണ് يا أيها الناس اتقوا ربكم അല്ലയോ ജനങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക ഇന്ന സൽസലത്തു സാഅത്തു ശൈഇൻ അളീം അന്ത്യനാളിന്റെ പ്രകമ്പനം അതി ഭീകരമാണ് യൗമ തറൗനഹാ ആ പ്രകമ്പനം കാണുന്ന നിമിഷം തദഹലു കുല്ലു മുർദിഅതിൻ മാ അർദഅത് തങ്ങളുടെ കുഞ്ഞുങ്ങളെ മാരോട് ചേർത്ത് അവർ കമ്മിന്ന കൊടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ അവഗണിക്കും. ഗർഭിണികളായ സ്ത്രീകളെല്ലാവരും പ്രസവിച്ചു പോകും. ജനങ്ങളെല്ലാവരും ലഹരി ബാധിതരായിട്ട് നിനക്ക് തോന്നിപ്പോകും. ലഹരി ബാധിച്ചവരല്ല അതാ വന്നാ ശക്ഷ അതികഠിനമാണ്.
അപ്പൊ ഖുർആനിലെ ആയത്ത് ആ ആശയങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് അത് നമ്മിൽ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ, അത് നമ്മിൽ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുകയുള്ളൂ. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതിവിടേണ്ടെന്ന ഒരു ഗ്രന്ഥമല്ല, ഓതിവിടേണ്ടെന്ന ഗ്രന്ഥമല്ല, ഓതി സ്വീകരിക്കേണ്ടെന്ന ഓതി എടുക്കേണ്ടെന്ന ഒരു ഗ്രന്ഥമാണ്. ഇന്ന് എത്രയോ സൗകര്യങ്ങൾ നമുക്കുണ്ടല്ലോ ഖുർആനിന്റെ നാരായണം നമ്മൾ വളരെ മനോഹരമായി മുന്നോട്ട് പോവുക, അതിലൊന്നും സംശയം വേണ്ടതല്ല. പക്ഷെ അതിന്റെ മാധുര്യം, അതിന്റെ ഹലാവത്ത് നമ്മൾ അനുഭവിക്കണമെങ്കിൽ ആ ഖുർആനിന്റെ പുറന്തോണ് പൊട്ടിച്ച് ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കണം. ഏത് സ്ഥലമാണെങ്കിലും പഴമാണെങ്കിലും അതിന്റെ മാധുര്യം നുകരണമെങ്കിൽ അതിന്റെ പുറന്തോണ് നമ്മൾ പൊട്ടിക്കണമല്ലോ. അല്ലാത്ത സന്ദർഭത്തിൽ അതിന്റെ മണം നമുക്ക് അനുഭവിക്കാം, അതിന്റെ നിറം നമുക്ക് ആസ്വദിക്കാം, അതിന്റെ രൂപത്തിൽ നമ്മൾ ആകൃഷ്ടരാവാം. പക്ഷെ അതിന്റെ മാധുര്യം അനുഭവിക്കണമെങ്കിൽ അതിന്റെ പുറന്തോട് പൊട്ടിച്ച് ആ പഴം നുകരുമ്പോൾ മാത്രമാണ് നമുക്ക് സാധ്യമാവുക. ഇതുപോലെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ ആശയ ഗാംഭീര്യം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ആ ഖുർആൻ പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിന്റെ പ്രവാചകൻ ആളുകളെ തജ്‌വീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകനല്ല. ലിതുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം, അവർക്ക് അവതരിക്കപ്പെട്ട ഈ ഖുർആൻ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുക എന്നതാണ് പ്രവാചകൻ നിർവഹിച്ചിട്ടുള്ളത്. ശുദ്ധ ഖുർആനിന്റെ ഓരോ ആശയങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകൻ അവർക്ക് വിശദീകരിച്ചു കൊടുക്കും. ആശയങ്ങൾ വിശദീകരിക്കപ്പെട്ട് കേട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവർക്ക് ഇസ്ലാമികമായ ജീവിതം തന്നെ സാധ്യമാകുമായിരുന്നില്ല. എത്രയോ അബദ്ധങ്ങൾ സഹാബികൾക്കിടയിൽ സംഭവിച്ച് നമുക്കറിയാം. ഉദാഹരണമായി സൂറത്തുൽ ബഖറയിൽ അല്ലാഹു നോമ്പുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നത് ആയത്തിന്റെ ശകലമുണ്ട്. അവിടെ പറയുന്നത് പ്രഭാതത്തിന്റെ കറുത്ത നൂലിൽ നിന്ന് വെളുത്ത നൂൽ ഒഴിവാക്കുന്നത് വരെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. പിന്നീട് നിങ്ങൾ രാത്രി വരെ നോമ്പ് പൂർത്തിയാക്കുക എന്ന ആയത്താണ്. നോമ്പിന്റെ സമയം അവിടെ വിശദീകരിക്കുകയാണ്. ഫജ്ർ വരെ നിങ്ങൾക്ക് തിന്നാൻ കുടിക്കാം എന്ന് പറയുമ്പോ അല്ലാഹുവോട് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉപമയാണ്. ഹത്തായ തബയ്യന ലകുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദ് മിനൽ ഫജ്ർ, പ്രഭാതത്തിന്റെ കറുത്ത നൂലിൽ നിന്ന് വെളുത്ത നൂൽ വെളിവാകുന്നത് വരെ, അഥവാ പ്രഭാതം വിടരുന്നത് വരെ, അല്ലെങ്കിൽ ഫജ്ർ വെളിവാകുന്നത് വരെ നിങ്ങൾക്ക് അത്താഴം കഴിക്കാമെന്നാണ് പറയുന്നത്. സഹാബികൾക്ക് ഈ ആയത്ത് മനസ്സിലായില്ല. അവര് ഖുർആൻ വ്യാഖ്യാനാക്കൾ പറയുന്നുണ്ട് കറുത്ത നൂലുകളും വെളുത്ത നൂലുകളും മിക്സ് ചെയ്തുകൊണ്ട് തലയുടെ കടിയിൽ വെച്ച് അവർ കിടന്നുറങ്ങി, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കും ഇതിനെന്തും വെളിവായിട്ടുണ്ടോ എന്ന് നോക്കും. ഖുർആനിന്റെ അക്ഷരങ്ങൾ അപ്പടി തന്നെ പുലർത്താനുള്ള ശ്രമമാണ്. പക്ഷെ പ്രവാചകർ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല ഇത്. ഇത് പ്രഭാതം എപ്പോഴാണ് അതുണ്ടാകുന്നത്, ലൈലിൽ നിന്ന് ഫജ്റപ്പോഴാണ് വെളിപ്പെടുന്നത് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ആലങ്കാരികമായ പ്രയോഗമാണ്. ഇങ്ങനെ ഓരോ ആയത്തും അല്ലാഹുവിന്റെ പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തു. ഞാൻ പറയുന്നത് ഖുർആനിലെ ഓരോ ആയത്തിന്റെയും വിശദീകരണത്തിലൂടെ ആശയത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഖുർആൻ എന്ന് പറയുന്ന മഹാസാഗരത്തിന്റെ ഓരോ വെള്ളത്തുള്ളികളും എത്രമാത്രം ആശയ ഗാംഭീര്യം ഉൾക്കൊള്ളുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാവുക. അതുകൊണ്ട് ഖുർആനിന്റെ ആശയം ഗ്രഹിക്കാൻ നമ്മൾ ശ്രമിക്കണം. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് എത്രയോ മജ്‌ലിസുകൾ നമ്മുടെ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മജ്‌ലിസുകളിലേക്ക് നമ്മൾ കയറി ചെല്ലണം. ഒരാഴ്ചയിലുള്ള ഒരു മണിക്കൂറെങ്കിലും ആ മജ്‌ലിസുകളിൽ ചെലവഴിച്ചുകൊണ്ട് അതിന്റെ ആശയം ഗ്രഹിച്ചെടുക്കുവാനുള്ള പരിശ്രമത്തിൽ നമ്മൾ ഏർപ്പെടണം. അത്തരക്കാരായ ആളുകളെ കുറിച്ച് പ്രവാചകൻ പറയുന്നത് ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ ഒരു മസ്ജിദിൽ കേന്ദ്രീകരിക്കുന്നു, അള്ളാഹുവിന്റെ ആയാസുകൾ അവർ തിലാവത്ത് ചെയ്യുന്നു, പാരായണം ചെയ്യുന്നു, അവർക്കിടയിൽ പരസ്പരം അവരെ അത് പഠിക്കുന്നു. ഇല്ല നസലത്ത് അലൈഹിമുൽ സക്കീന, അള്ളാഹുവിൽ നിന്നുള്ള സക്കീനത്ത് അവരിലിറങ്ങും, ശാന്തിയും സമാധാനവും അവർക്ക് വർഷിക്കും. അള്ളാഹുവിന്റെ കാരുണ്യം അവരെ ആവരണം ചെയ്യും, അവരെ മൂടും. അള്ളാഹുവിന്റെ മലായിക്കത്ത് അവരെ ആവരണം ചെയ്യും. തന്റെ സന്നിധിയിലുള്ള മുഖറബീങ്ങളായ മലായിക്കത്തിനോട് തന്റെ ഗ്രന്ഥം പഠിക്കാനും പാരായണം ചെയ്യാനും താഴെ ഭൂമിയിൽ സത്യവിശ്വാസികൾ നടത്തുന്ന ഈ പരിശ്രമങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തോടുകൂടി അവരുമായി പങ്കുവെക്കുമെന്നാണ് പ്രവാചകൻ പറയുന്നത്.
പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫലാ യഖ്ദു അഹദുക്കും മിനൽ മസ്ജിദി ഫയഅലമു ഔ യഖ്റഉ ആയതൈനി മിൻ കിതാബില്ല, നിങ്ങൾ എന്തുകൊണ്ട് അല്ലാഹുവിന്റെ ഭവനത്തിലേക്ക് പോകുന്നില്ല, എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഖുർആനിൽ രണ്ടായത്ത് പഠിച്ചാൽ ഖൈറുൽ ലഹു മിൻ നാഖത്തൈൻ, രണ്ട് ഒട്ടകങ്ങളെ കിട്ടുന്നതിനേക്കാൾ അവൻ ഉത്തമമാണ്. വസലാത്തിൽ ഖൈറുൽ ലഹു മിൻ സലാത്ത്, മൂന്നായത്തുകൾ പഠിക്കുന്നത് മൂന്നൊട്ടകങ്ങളെ കിട്ടുന്നതിനേക്കാൾ, വഅർബഉൽ ഖൈറുൽ ലഹു മിൻ അർബ, നാലായത്തുകൾ പഠിക്കുന്നത് നാലായത്ത് നാല് ഒട്ടകങ്ങളെ നാല് കാറുകളെ, ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ നാലായത്തുകൾ പഠിക്കുന്നത് നാല് മേത്തരം പുത്തൻ കാറുകൾ കിട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമാണ് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ചങ്ങാടിയിൽ വെറുതെ ഇരുന്നാലും ഖുർആൻ പഠിപ്പിക്കുന്ന, അത് പാരായണം ചെയ്യുന്ന, അതിന്റെ ആശയം കൈമാറുന്ന സദസ്സിലേക്ക് എത്തി നോക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പോലും നമ്മൾ എത്തിപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ നമ്മെക്കുറിച്ചുള്ള ചില പരിശോധനകൾ ഈ റമദാനിൽ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എത്ര തിരക്കുകൾക്കിടയിലും, അങ്ങനെയും ചില ആളുകളുണ്ട് നമുക്കറിയാം, വലിയ തിരക്കുള്ള ആളുകളാണ്, പക്ഷെ ഖുർആൻ പഠിക്കുക എന്ന് പറയുന്നത് അവർക്ക് വല്ലാത്ത ഒരു ഹരമാണ്. അങ്ങനെ ഖുർആൻ പഠിക്കാൻ വലിയ തിരക്കുകൾക്കിടയിലും സമയം കണ്ടെത്തുന്ന ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കാൻ അവര് കാണിക്കുന്ന ഈ ശ്രമം പ്രതിഫലാർഹമായി മാറ്റി അവർക്ക് അനുഗ്രഹങ്ങൾ ധാരാളം ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. അപ്പൊ ഖുർആൻ എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ബിഫളില്ലാഹി വ റഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹു ഹുവ ഖൈറു മിമ്മാ യജ്മഊൻ. അല്ലാഹുവിന്റെ ഫദൽ കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടുമാണ് ഈ ഖുർആൻ അവതീർണമായിട്ടുള്ളത്. അതുകൊണ്ട് ഫബിദാലിക ഫലിയഫ്റഹു, ഈ ഖുർആൻ മുറുകെ പിടിച്ചുകൊണ്ട് അവർ സന്തോഷിക്കുക, ഹുവ ഖൈറു മിമ്മാ യജ്മഊൻ, അവർ സമ്പാദിച്ചു കൂട്ടുന്ന എല്ലാ സമ്പാദ്യങ്ങളെക്കാളും ഏറ്റവും ഉത്തമമായ സമ്പാദ്യമാണ് ഖുർആൻ. ഖുർആനാണ് യഥാർത്ഥ ഫദൽ. വിശുദ്ധ വേദവാക്യങ്ങളാണ് വിലപിടിച്ച റഹ്മത്ത്. നമ്മൾ ഒരുക്കൂട്ടി വെക്കുന്ന എല്ലാ സമ്പാദ്യങ്ങളെക്കാളുമുള്ള ഏറ്റവും വലിയ കരുതിവെപ്പ് എന്ന് പറയുന്നത് ഖുർആനാകുന്ന ഈ കരുതിവെപ്പാണ്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിന്റെ ആശയം ഗ്രഹിക്കാൻ, അത് പാരായണം ചെയ്യുന്നതോടൊപ്പം ആശയം ഗ്രഹിക്കുവാനുള്ള സാധ്യമായ എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തുക. മൂന്നാമതായി സൂചിപ്പിക്കാനുള്ളത്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും ചെയ്യുന്ന ഉമ്മത്തിനോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അളവിൽ അതിന്റെ സ്വാധീനമുണ്ട് എന്നതാണ്. വിശുദ്ധ ഖുർആൻ പാരായണമുണ്ട്, അതിന്റെ പഠനമുണ്ട്, അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വേദികളിൽ ഒരുപക്ഷെ മൂന്നോ നാലോ ഒക്കെ വേദികളിൽ മാറി മാറി പങ്കെടുക്കുന്ന ചില ആളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രമുണ്ട്, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അതുണ്ടോ, നമ്മുടെ മക്കളുടെ വേഷവിധാനത്തിൽ ഖുർആനുണ്ടോ, നമ്മുടെ സാമ്പത്തികമായ വ്യവഹാര വ്യവഹാരങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ എത്രമാത്രം സ്ഥാനമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അല്ലാഹു ഖുർആനുമായുള്ള സമീപനത്തെ കുറിച്ച് പറയുന്നത്, ആ ഖുർആൻ കേൾക്കുമ്പോൾ തന്നെ ശൈറുഹു മിൻ ജുലൂദില്ലദീന യഖ്ഷൗന റബ്ബഹും ഫുമ്മ തലീന ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ല. ശുദ്ധ ഖുർആനിന്റെ ആശയവും അതിന്റെ ഗൗരവവും പറയുമ്പോൾ സ്വാഭാവികമായി സത്യവിശ്വാസിയിൽ നിന്നുണ്ടാകുന്ന ഒരു സമീപനമാണ്. ഖുർആൻ കേൾക്കുമ്പോഴേക്ക് രോമാഞ്ചമുണ്ടാകുന്ന ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോ അവരുടെ ഹൃദയങ്ങളും തൊലികളുമെല്ലാം അതിൽ വിനയം പ്രാപിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് അത് വല്ലാത്ത അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ സഹാബികളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന അനുഭവങ്ങളാണ്. അത് ഈ രൂപത്തിൽ ഖുർആനിനെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമേ അത് നമ്മുടെ ജീവിതത്തിലുള്ള വഴികാട്ടിയായി മാറുകയുള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ന് പറയുന്നത് കേവലം ഒരു ആസ്വാദനം മാത്രമായി, ഒരു മനോഹരമായ ഗാനം കേൾക്കുന്ന ഒരു ലാഘവത്തോടുകൂടി അവർക്കത് കേൾക്കാം. നമുക്ക് ഖുർആനിന്റെ ഖിറാഅത്ത് എല്ലാവരും നന്നായി ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഖിറാഅത്ത് എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് രാത്രി നമസ്കാരങ്ങളിലേക്ക് പോകുന്ന ആളുകൾ ഏറ്റവും മനോഹരമായ ഖിറാഅത്ത് നടക്കുന്ന പള്ളികൾ ഏതാണ് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഖിറാഅത്തിന് നമ്മൾ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഖിറാഅത്ത് പോലെ അതിന്റെ പഠനം പോലെ നമ്മുടെ ജീവിതവുമായി അത് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു ആത്മപരിശോധന ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആ ഖുർആനുമായി അകലുന്ന അല്ലെങ്കിൽ തെറ്റുന്ന എന്തെങ്കിലും ജീവിത രീതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിത്തിരുത്തേണ്ടുന്ന സന്ദർഭമാണ് ഈ പരിശുദ്ധ റമദാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല
ധാരാളമായി ഖുർആൻ പഠിക്കുവാനും അതിന്റെ ആശയങ്ങളിലൂടെ സഞ്ചരിക്കുവാനും ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കുത്തുബ പ്രഭാഷണം IT മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 8547539820.